ആ കടയിൽ നമ്മുടെ ചായക്കടയിൽ ചേട്ടൻ പറഞ്ഞേ നമ്മളെല്ലാരും കൂടി അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യരുത്, അവിടെ ആന ഇറങ്ങുന്ന ടൈം ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. മസാല ബോണ്ട ഇനിയിപ്പോ ഉഴുന്നുവട ഇടണ്ട. അവിടെ നിന്നൊക്കെ മഴക്കാലത്ത് നല്ലോണം കുത്തി ഒലിച്ചു വരുന്ന കടിച്ചിട്ട് ഈ കാണുന്ന ഈ ഒരു കുളത്തിൽ കുളിക്കാന്നുള്ളത് മറ്റേ പാമ്പ് പാമ്പ്. അപ്പൊ ട്രാവൽ വേൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇന്നത്തെ യാത്രയ്ക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഇത് നമ്മുടെ അണ്ടർ വാട്ടർ അടിയിലൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. ഫോൺ, പിന്നെ നമ്മുടെ കുറച്ച് ഡ്രസ്സ്, മുണ്ട്, പിന്നെ പവർ ബാങ്ക് സാധനങ്ങളൊക്കെ നമ്മളിതേ നമ്മുടെ ബാഗിൽ പാക്ക് ചെയ്തിട്ട് നമ്മൾ ഇന്നൊരു ചെറിയൊരു യാത്ര പോണ്. ഒരു സൺഡേ ഈവനിങ് പെട്ടെന്നായ ട്രിപ്പായ കാരണം സാധനങ്ങളൊന്നും എടുത്തേക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ഒന്നും പെട്ടെന്ന് കിട്ടിയില്ല. ബാഗ് എടുത്തേക്കിട്ടെ പവർ ബാങ്കിലൂടെ പിന്നെ ഇത് ഇവിടെ ചെന്നിട്ട് കുളിച്ച് മാറാനുള്ള നമ്മുടെ ട്രൗസർ, ഫോണുണ്ട്, ഓക്കെ, പിന്നെ നമ്മുടെ ക്യാമറ. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് പോവാം. ഒരു സൺഡേ ഈവനിങ്ങിലുള്ള ഒരു യാത്രയാണ്. സ്ഥലം നമുക്ക് കുറച്ച് എന്ത് പറയാം. അപ്പം എല്ലാവരും നോക്കിയിരിക്കും. നമുക്കൊരു തകർപ്പ വീഡിയോ വരുന്നുണ്ട്. അപ്പം നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇപ്പം കാറ് ചേട്ടൻ ഓടിച്ചോ. അപ്പം ഞങ്ങളിത് മമ്മി ഇട്ടിട്ട് അപ്പം ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരട്ടാ. വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് പിന്നെ വെള്ളച്ചാട്ടം കാണാൻ പോണത് എന്തിനാ? കുളിക്കാനല്ല പോണത്. നമ്മുടെ ജോഷു അതെവിടെ ഷൂ ഇട്ടോണ്ടിരിക്കുകയാണ്. ചേട്ടൻ പോയിട്ട് ബാഗൊക്കെ എടുത്തേക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് യാത്ര ആരംഭിക്കാൻ പോവാണ്. മമ്മി ടാറ്റാ, പോയിട്ട് വരാം. പാലക്കാട് മമ്മി ഇപ്പോൾ വരാം. പാലക്കാട് നിന്ന് അപ്പോൾ എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഞങ്ങൾ 3 പേര് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ പോയിട്ട് നമുക്ക് കുറച്ച് പിള്ളേർ സെറ്റൊക്കെ ഉണ്ട് നമ്മുടെ ഇന്നത്തെ ട്രിപ്പിൽ. അപ്പോൾ അവരെന്ന് കയറ്റണം. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങി പറ്റുമോ? അന്ന് വേഗമാവ്. എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ഞങ്ങളിത് ട്രിപ്പ് പോകാൻ വേണ്ടിട്ട് ഭയങ്കര ഉഷാറായിട്ട് ഇരിക്കണം. ആ സമയത്ത് നീ ഇങ്ങനെ തളർത്തല്ലേ. വേഗം ഇറങ്ങ്. 2:30 ഓക്കെ, എന്നാ ഇറങ്ങ് വേഗം. ചാച്ചുല്ലേ? ചാച്ചു ഓക്കെ, വേഗം അതിനെ പാൻറ് അടിച്ചിട്ട് കൊണ്ടുപോയാ നമുക്ക് പോവാം. വേഗം വാ, ലെറ്റ്സ് ഗോ. നോക്കണ്ട, ട്രിപ്പ് മൂടണ്. വേഗം മൂട് കളയല്ലേ. വേഗം വാ ബ്രോ. ഓക്കെ, നമ്മള് ഇത് നന്മാരെത്തുമ്പോഴേക്ക് ഇത് എല്ലാവരും ക്ഷീണിച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നേരത്തെ ഉറങ്ങണ്. ബാക്കി എല്ലാവരും അങ്ങനെ ക്ഷീണിച്ചു തുടങ്ങി. അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടി ഉണ്ട്. നമ്മളിപ്പോൾ പോണത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലേക്കാണ് നമ്മുടെ യാത്ര ഇന്നത്തെ ഉണ്ടായിരുന്നത്. തൃശ്ശൂർ നമ്മൾ നേരെ വന്നു. വടക്കുംചേരി സെൻറ്ററിൽ നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നെല്ലിയാമ്പതിക്കൊക്കെ പോണ വഴിക്ക് നമ്മളിങ്ങനെ തിരിഞ്ഞ് ഇതേ കാണുന്നത് നെല്ലിയാമ്പതി മലയാണ്. ആ കാണുന്നതൊക്കെ ലോങ്ങിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കൊന്നും പോകണില്ല. നമ്മൾ നെന്മാറയിൽ നിന്ന് വീണ്ടും സ്ട്രെയിറ്റ് പോയി നെല്ലിയാമ്പതി മലയുടെ താഴെ നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ പോണ വഴിക്ക് അതെ ഏകദേശം ആ ഭാഗത്തൊക്കെ ആയിട്ട് വരും. അപ്പോൾ നമ്മളിങ്ങനെ പോയി കുറച്ച് ദൂരം കൂടി പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെന്മാറ കഴിഞ്ഞിട്ട് ഏകദേശം എത്ര കിലോമീറ്റർ അത് കറക്റ്റ് എക്സാക്റ്റ് അറിയില്ല, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് റൈറ്റിലേക്ക് എടുത്തിട്ട് കുറച്ചുള്ളിൽ പോയാലാണ് നമ്മുടെ ഈ മലയുടെ മുകളിൽ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായി. ഇനി മാക്സിമം ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം ഉണ്ടാവും എന്നുള്ളൊരു പിടുത്തൊന്നുമില്ല. ഞങ്ങൾ 2-3 മഴയൊക്കെ പടുത്ത് പെയ്ത കാരണമാണ് ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം അവിടെ ചെന്നിട്ട്. അങ്ങനെ നമ്മളിത് കൊല്ലങ്കോട് സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. കൊല്ലങ്കോട് സെൻറ്ററിൽ നിന്ന് 1 കിലോമീറ്ററിന് വീണ്ടും നമ്മൾ തമിഴ്നാട് പൊള്ളാച്ചി റോഡിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് എടുക്കണം. നമുക്ക് വഴി ഏകദേശം എത്താറായിട്ടുണ്ട്. സീതാർകുണ്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ ഇല്ല. പാലക്കാടിന്റെ തനതായ ഗ്രാമത്തിലൂടെയാണ് നമ്മൾ പോണത് അല്ലേ? കംപ്ലീറ്റ് ഒരു തനി ഗ്രാമം, ഒരു സിറ്റുവേഷനാണ്. ചായപ്പേടിയുടെ മുന്നിൽ കഥ പറഞ്ഞിരിക്കുന്ന കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട് അവിടെ.
ബജ്ജി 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 ഉണ്ട്, ചായ ഉണ്ട്, ചായ ഉണ്ട്, ബജ്ജി ഉണ്ട്. ചായ കുടിക്കുന്നുള്ള ലക്ഷ്യമായി നമ്മൾ ചെന്നെത്തിയത് നല്ലൊരു ബജ്ജി കടയുടെ മുന്നിലാണ്. ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്ന എന്നുള്ള കടി ഉഴുന്നോട. ഉഴുന്നോടയിലുണ്ട് മസാല കൊണ്ടാണ് ഉഴുന്നോട. പക്കോട. ഓ നല്ല ചൂടുണ്ട്. അയ്യോ കൈ പൊള്ളിയപ്പോ തന്നെ. രണ്ടാമത്തെ ചായ കുടിക്കണേ അമ്പു കുടിക്കാൻ. ആഹാ ഭയങ്കര. ഹലോ എവിടെ പോയിട്ട് വരിക? പോവാൻ പോണല്ലോ അല്ലേ? ഹായ് ചാച്ചോ. നിന്നെ കണ്ടിട്ട് മൂന്നാമത്തെ ചായ തോന്നുന്നുണ്ടല്ലോ. ഇത് ചായയാണോ കപ്പയാണോ? ചായ എന്നിട്ട് വീക്ക്നെസ് ആണോ? എവിടെയാണ് ആ വീക്ക് ഉള്ളത്? ഇവിടെയാണോ? നമ്മൾ ഏകദേശം സീതാർകുണ്ടിൻ്റെ അവിടേക്ക് എത്താറായി. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം കൂടെ ഉള്ളപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളി ചായക്കട കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ചായ കുടിക്കാൻ കയറിയതിന്. അപ്പോൾ നല്ല അടിപൊളി ഒരു ചായ കിട്ടി. രണ്ടാം വട്ടം ചായ കുടിക്കേണ്ടത് ചേട്ടാ അവിടെ നിന്നിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ഉഴുന്നുവട ഉണ്ടായിരുന്നു. സൂപ്പർ. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, ഇപ്പം എത്തും. മസാല ബോണ്ട, ഇനിയിപ്പോൾ ഉഴുന്നുവട, പരിപ്പട ഉണ്ട്, മസാല ബോണ്ട ഉണ്ട്, പഴംപൊരി. അതെ നമ്മുടെ ഈ ചേട്ടനാണ് പഴംപൊരി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ? സെൽവൻ. ഇവിടെ തന്നെയാണോ വീട്? ഈ ചേട്ടനാണ് നല്ല അടിപൊളി ചായ ഇട്ടെന്ന് കേട്ടോ നമുക്ക്. നിന്നോടാരും ചോദിച്ചത്? ചേച്ചി വിചാരിക്കുന്നുണ്ട് ഇപ്പൊ ചേച്ചിയുടെ പേരെന്താ ചോദിക്കാത്തത്. ചേച്ചി പേരെന്താ? തങ്കമണി. അടിപൊളി പേരാലോ. എൻ്റെ മമ്മിയുടെ പേരും അതന്നെ. ആ കടയില് നമ്മുടെ ചായക്കടയില് ചേട്ടൻ പറഞ്ഞേ നമ്മളെല്ലാരും കൂടി അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യരുത്, അവിടെ ആന ഇറങ്ങുന്ന ടൈം ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പൊ ഒരു 5:30 ആകുമ്പോഴൊക്കെ നമുക്ക് തിരിച്ചു വരണം കേട്ടാ. ഓക്കെ, അങ്ങോട്ട് ഓടരുത്, ശ്രമിക്കാം. ആനയ്ക്കുണ്ടെന്ന് കേട്ടപ്പോൾ കുറച്ച് നമുക്ക് നല്ലൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം കംപ്ലീറ്റ് ചെറിയ പിള്ളേരൊക്കെ ആണല്ലോ. അപ്പോൾ അത് കാരണം ആന വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ല ടെൻഷൻ ഉണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്ന് നോക്കാം. നമുക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഇല്ലെങ്കിൽ നമുക്ക് കുളിച്ചിട്ട് വരാം. നോക്കാം എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം മൃഗങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ കംപ്ലീറ്റ്. എന്താ ആന വന്ന് നമ്മളെന്താ ചെയ്യാ? അത് സിമ്പിൾ അല്ലേ? നമ്മളെ പല സിനിമയിൽ നമ്മൾ കേട്ടിട്ടുള്ള ആ സെയിം ഡയലോഗ് തന്നെ. നമ്മളൊന്നും ചെയ്യണ്ട, ആന എല്ലാം ചെയ്തോളൂ. ആന വരുമ്പോ നമ്മള് ഇങ്ങനെ ഇങ്ങനെ ഓടണം. ആന വരുമ്പോ കയ്യും കാലം എണീട്ട് വേണ്ടേ? ആന്തി ചത്തുണ്ടോ അതിന്റെ മുന്നേ നിന്ന്. നമ്മുടെ നെല്ലിയാമ്പതി മലകളാണ് ആ കാണുന്നത് കംപ്ലീറ്റ്. ആ മലയുടെ മുകളിൽ നിന്ന് വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ആ വെള്ളച്ചാട്ടം താഴെത്തുമ്പോൾ അതിനെ നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നു. അതുപോലെ തന്നെ സെയിം ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്ത് നമ്മൾ പോയാലും അവിടെ ഒരു സീതാർകുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവിടെയും നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ മുകളിൽ പോയി നിന്നിട്ടും ഈ വെള്ളച്ചാട്ടം കാണാം. ആ വെള്ളച്ചാട്ടത്തിന്റെ താഴത്തേക്ക് പോകുന്ന കഴിഞ്ഞാൽ നമുക്ക് താഴെ നിന്നിട്ടും ആ വെള്ളച്ചാട്ടം ആസ്വദിക്കാം. കുളിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഒരു മഴയത്തൊക്കെ ആണെങ്കിൽ ഈ വെള്ളച്ചാട്ടം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുളിക്കാൻ പറ്റണ ഒരു സിറ്റുവേഷനൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇനി എന്തോരം പതിയം പറയാം, നമുക്ക് നേരിട്ട് അവിടെ പോയിട്ട് കാണാം. കണ്ടോ മാവും തോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ കുറേ. ഭയങ്കര രസമല്ലേ ഇവിടെ ഈ പാലക്കാട് മാവും തോപ്പുകളൊക്കെ. ഫുൾ ഗ്രാമമാട്ടോ, കംപ്ലീറ്റ് ഗ്രാമങ്ങളാണ്. സാധാരണ ജനങ്ങളാണ് കംപ്ലീറ്റ് ഇവിടെ ജീവിക്കുന്നത്. അവരുടെ വീടുകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ഓട് വീടുകൾ, ടെറസ് വീടുകൾ, കുഞ്ഞു വീടുകളാണ് കംപ്ലീറ്റ്. പിന്നെ അതേ നെല്ലിയാമ്പതി മലയാണ് കാണുന്നത് കംപ്ലീറ്റ്. ആ മലയുടെ താഴെയാണ് നമ്മളിപ്പോൾ അതേ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തത്തിലൊരു ഫോറസ്റ്റ് ഏരിയ ഒക്കെ പോലെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഇനി വളരെ അടുത്താണ് നമ്മുടെ സ്ഥലം. കുറച്ച് ദൂരം കൂടി പോയാൽ മതി ഈ വഴി കൂടെ. അവിടെ വരുന്ന സ്ഥലത്തൊക്കെ കംപ്ലീറ്റ് സിഗ്നലുകൾ വെച്ചിട്ടുണ്ട്. സീതാർകുണ്ട് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. വാട്ടർഫോൾസ്, വെള്ളം ഒഴുകി വരുന്നത് കാണാനില്ല അല്ലേ? ഇവിടുന്ന് താഴ്ന്ന് ഇങ്ങനെ നോക്കണത് എന്തൊരു ഭയങ്കര ഫോട്ടോജനിക് ആയിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല കാറ്റുണ്ട്. പാലക്കാടൻ, ഇതാണ് ശരിക്കും ആ പാലക്കാടൻ മണ്ണെന്ന് പറയണ ആ ഒരു കൃഷിഭൂമിയും ആ പനയും ഇതൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? എന്ത് ഭംഗിയല്ലേ ഈ ഒരു സീനറി കണ്ടില്ലേ? പാലക്കാടൻ ആ പനനൊങ്കിൻ്റെ ആ പനയൊക്കെ ഇങ്ങനെ നിൽക്കണേണ്ട. രണ്ട് സൈഡിലും പാടവും സെൻട്രയിൽ കൂടെ ഉള്ള വഴിയും വളരെ മനോഹരമായിട്ടുള്ളത്. നല്ല അടിപൊളി മാവും തോപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിപ്പോൾ ഇതേ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മലയുടെ താഴെയുള്ള മാവും തോപ്പുകൾ. അപ്പോൾ ഈ വഴി ഇങ്ങനെ അപ്പോൾ അതേ നമ്മൾ ഓഫ് റോഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല റോഡൊക്കെ കഴിഞ്ഞു. കംപ്ലീറ്റ് ഓഫ് റോഡിൽ കൂടെ പോണത്. നമ്മുടെ വെറണക്കുട്ടനെയും കൊണ്ട് നമ്മളിങ്ങനെ മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി മാവുന്തോ പാട്ടാ. നീ കണ്ടില്ല ആ ചുവന്ന കളർ മാങ്ങ നോക്കിയേ. ഇത് കണ്ടോ ചോപ്പ കളർ മാങ്ങ സിന്ദൂരൻ. നമ്മളിത് ഏകദേശം എത്താറായി. ഗൂഗിൾ മാപ്പ് ഇതേ കാണിക്കുന്നുണ്ട്. ഞാൻ ആകെ 150 മീറ്റർ ഉള്ളു. ഒരഞ്ഞന്നെ അല്ലേ? ആണത് നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതേ കണ്ടില്ലേ, ഈ മലയുടെ ഒക്കെ ഒരു താഴെയാണ്. ഈ വഴി കൂടെ നമ്മൾ നേരെ വേണം നടന്നു പോയി. അപ്പോൾ അത് വരുന്ന വഴിക്ക് നമ്മൾ 2 പയ്യന്മാരവിടെ കണ്ടു. അവരോട് നമ്മൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കുട്ടികളൊക്കെ ആയിട്ട് പോകണോണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റ് ആവേണ്ടൊക്കെ തിരിച്ചിറങ്ങണത് നല്ലതാണ്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ കാണാം കംപ്ലീറ്റ് ഒരു സൈഡ് ഇത് കണ്ടില്ലേ മാവുന്തോപ്പുകളാണ്. കംപ്ലീറ്റ് മാവുന്തോപ്പുകളാണ് ഈ ഭാഗത്ത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളിപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ ഇവിടെയൊക്കെ കംപ്ലീറ്റ് മാവുന്തോപ്പുകളാണ്. മാവുന്തോപ്പിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മാങ്ങ ഉണ്ടായി നിൽക്കണുണ്ട്. അതിൻ്റെ മുകളൊക്കെ കണ്ടില്ലേ കംപ്ലീറ്റ് മാങ്ങ ഉണ്ടായി നിൽക്കണത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങ ഉണ്ടാവണ ഒരു സ്ഥലം കൂടിയാണ് ഈ ഭാഗമൊക്കെ. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്താണ് മാങ്ങ ഉണ്ടായി നിൽക്കുന്നത്. പിന്നെ വഴിയൊക്കെ നല്ല ക്ലീനാണ്, നല്ല വെട്ടി വെളിവാക്കി, അത്ര വലിയ കാടും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല സുഖമായിട്ട് നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന വഴിയാണ്. ഇത് കണ്ടില്ലേ നെല്ലിയാമ്പതി മലയാണ് ആ കാണുന്നത് മുഴുവൻ. ഇപ്പോഴത്തെ ഫോഗൊക്കെ ആയി കിടക്കുന്നുണ്ട്. അതിൻ്റെ താഴെയാണ് നമുക്ക് എത്തിപ്പെടേണ്ടത്. ഇതാണ് നൂൽപ്പാലം. ഇതിൻ്റെ മുകളിൽ കൂടെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പതുക്കെ കിടക്കട്ടാ, വീണ ഞാൻ താഴെ കിടക്കും. അത് ചാടിക്കടന്നു, ഹനുമാൻ ചാടിക്കടന്നു. ഇതേ പോണു. പതുക്കെ നടന്നു പോടാ. പതുക്കെ പിടിക്ക്. ദേ അപ്പുച്ചേൻ്റെ കൈ പിടിക്കടാ. ഇറങ്ങ് പപ്പ കിടക്കട്ടെ. ഇതൊരു ഹൈ ടാസ്ക് കേട്ടോ. പേടിച്ചോ നടക്കണ്ട് പതുക്കെ. ഇവിടെ ഒരു കാലം ധൈര്യമായിട്ട് കടന്നോ, പേടിക്കണ്ട, ധൈര്യമായിട്ട് കടന്നോ. അതന്നെ അങ്ങനെ എല്ലാരും പോയി. ഇനിയിപ്പോ ഞാനെങ്ങനെ വരും? ഇതിന്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് ജോസഫ്. കാട്ടുതീ തടയുക, അതന്നെ കാട്ടുതീ തടയുക. അല്ല അതൊക്കെ നമുക്കറിയാം. കംപ്ലീറ്റ് എല്ലാ കാട്ടി നമ്മൾ പോകുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ടാവും. മറ്റേ പാമ്പ് ചൂളം കുത്തണേട്ടാ. ചൂളം കുത്തണേട്ടാ പാമ്പ് ചൂളം കുത്തണ ശബ്ദമാണ് കേട്ടാ. അല്ലല്ല പാമ്പ് ചൂളം കുത്തണ സൗണ്ടാ. അങ്ങനെ ഉണ്ട്, ശരിക്കുണ്ട്. ഞാൻ പോരെ, ഞാൻ പണ്ട് ബുക്കിൽ വായിച്ചിട്ടുണ്ട്. പാമ്പുണ്ടോ? ഇത് നല്ല ഘോരവനല്ലേ, ആനക്ക് ഇറങ്ങണ സ്ഥലമാണ്. കാട്ടുപന്നി. ഇതൊരു കിളി, മറ്റേ ചീവീട് പോലത്തെ സാധനം. ആരും പേടിക്കണ്ട, ഓടിക്കോ. ഓടിച്ചെല്ലുമ്പോ അവിടെ ആയിട്ടാ നിൽക്കണ്ടാവാ. ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടാ. ഫ്രണ്ട്സ്, നമ്മൾ അവസാനം ആനയുടെ മടയ്ക്ക് എത്തും തോന്നുന്നുണ്ട്. കണ്ടില്ലേ ഫെൻസിങ് ഇട്ടിരിക്കുന്നുണ്ടാ. അപ്പോൾ എന്തായാലും ഇവിടെ മൃഗങ്ങളുടെ ശല്യമുള്ളൊരു ഏരിയയാണ്. കംപ്ലീറ്റ് ഫെൻസിങ് ഇട്ടിട്ടുണ്ട് കണ്ട. കംപ്ലീറ്റ് ഫെൻസിങ് ഇട്ടിരിക്കുന്ന അതിൻ്റെ സെൻറ്ററിൽ കൂടെ മാത്രമേ വഴി. ഇവിടെയും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം ഇങ്ങനത്തെ വെള്ളമാണല്ലേ, കെട്ടിക്കെടുക്കണല്ലേ. നമ്മൾ ഈ മാളിലൊക്കെ പോയിട്ട് വെറുതെ കാശ് കൊടുത്തിട്ട് ഈ മീനിൻ്റെ കടി കൊള്ളണല്ലേ. ഇവിടെ അടിപൊളിയായിട്ട് കാലിൻ്റെ മുകളിൽ മീൻ കടിക്കുന്നു. മീനാണോ തവളപ്പൊട്ടാണോ? മീനാണോ? കടിക്കണ്ട അടിപൊളി ഫിഷ് മസാജിങ്. അപ്പോൾ ഇവിടുത്തെ മീനായിരിക്കും അവരവിടെ കൊണ്ടിട്ടിട്ട് കാശ് മേടിക്കണത്. കടിക്കണ്ട
എല്ലാവരും മീൻ തെറാപ്പിക്ക് ഇരിക്കുകയാണ്, കണ്ടില്ലേ? എങ്ങനെയുണ്ടാ സനുവോ? മീൻ കടിക്കണ്ട കടിക്കണ്ട അവിടുന്നൊക്കെ മഴക്കാലത്ത് നല്ലോണം കുത്തി ഒലിച്ച് വരുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ മഴയൊന്നും അധികം ഇല്ലാത്ത കാരണം അവിടുന്ന് ഒരു ചെറിയൊരു ഡ്രോപ്പായിട്ട് മാത്രം വെള്ളം വരണുള്ളൂ. അടിപൊളി സ്ഥലമാണ്, പക്ഷെ മഴക്കാലത്ത് വരണം. മീൻ തെറാപ്പി കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ? കിക്കിളിയാവുണ്ടോ? എന്തോരം മീനാണ് നിന്റെ കാലുമ്പോ കടിക്കണേ? പോയി. എങ്ങനെയുണ്ട് ഉണ്ണിക്കുട്ട മീൻ കടിക്കുന്ന എക്സ്പീരിയൻസ്? നല്ല രസമുണ്ടല്ലേ? ഇക്കിളിയാവുണ്ടല്ലേ? എന്റെ കാലൊന്ന് ഞാൻ ഇട്ടോക്കട്ടെ, എന്റെ കാലിട്ടോക്കട്ടെ. മീൻ കടിക്കണ്ടോന്ന് സംഭവം അടിപൊളിയാ, ഭയങ്കരമായിട്ട് ഇക്കിളിയുണ്ട് കാലുമ്പോ കടിക്കുമ്പോഴേ. എന്തോരം മീനല്ലേ? എന്തോരം മീനോ, കാലിന്റെ മുകളിൽ കംപ്ലീറ്റ് മീൻ കടിച്ചോണ്ടിരിക്കുക. ഇക്കിളി കൊണ്ടില്ലടോ അതിന്റെ കാലം. നല്ല രസമുണ്ടല്ലേ? രണ്ട് കാലിന്റെ മുകളിൽ കംപ്ലീറ്റ് മീൻ കടിച്ചോണ്ടിരിക്കുക. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്. മീൻ കാലുമ കടിച്ചിട്ട് അതേ സ്ഥലമില്ല. അയ്യോ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ മീൻ കടിക്കുന്ന ഒരു വെള്ളമാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാറയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാലൊക്കെ വെള്ളത്തിലേക്ക് ഇട്ടിരിക്കാം. കാല് വെള്ളത്തേക്ക് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ കാലിൻ്റെ മുകളിൽ കംപ്ലീറ്റ് മീൻ വന്ന് കടിക്കും. അതേ തുഷാറിൻ്റെ കാലിൻ്റെ മുകളിൽ കംപ്ലീറ്റ് മീൻ കടിച്ചോണ്ടിരിക്കുക. കണ്ടില്ലേ? ഫുൾ മീനുകൾ ഇങ്ങനെ വന്ന് കടിച്ചോണ്ടിരിക്കുന്നുണ്ട്. കണ്ട കാലിൻ്റെ മുകളിൽ കംപ്ലീറ്റ് മീനാണ്. എത്ര എണ്ണം? ഇതൊരു 10 എണ്ണം വന്ന് കടിക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ പോയി നോക്കട്ടെ എങ്ങോട്ടൊക്കെ എത്താന്നുള്ളത്. അതേ അവരൊക്കെ അവിടെ താഴെ ഇരിക്കുന്നുണ്ട്. മീനിൻ്റെ കയ്യിൽ നിന്ന് കടിയൊക്കെ മേടിച്ചിരിക്കുന്നുണ്ട് അവിടെ. മരത്തിൻ്റെ വള്ളിയിലെ ഉള്ളു ഊഞ്ഞാലും ഓടിക്കൊണ്ടിരിക്കുക. കാട്ടുവള്ളി. നല്ല മഴയൊക്കെയുള്ള സമയമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ നിൽക്കണത് ഈ സ്ഥലം കണ്ടില്ലേ? ഇവിടുന്ന് വേണമെങ്കിൽ അങ്ങോട്ടൊക്കെ എടുത്ത് ചാടാം, നല്ലോണം വെള്ളം ഉണ്ടെങ്കിൽ. പക്ഷെ ഇപ്പോൾ വെള്ളം അധികം ഇല്ല, വെള്ളം കുറവാണ്. ഇതിപ്പോൾ ഏറ്റവും വെള്ളം കുറവുള്ളൊരു സമയമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ആകെ ഇത്രയ്ക്ക് മാത്രമാണ് ഇവിടുത്തെ വെള്ളം വരണത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നല്ലൊരു മഴക്കാലമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഭാഗം കംപ്ലീറ്റ് മഴ പെയ്ത് ഇങ്ങനെ ഫുൾ വെള്ളത്തിലിങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ എന്ത് രസമല്ലേ വെള്ളം കാണുമ്പോൾ തന്നെ. നല്ല ക്ലിയർ, മലയുടെ മുകളിൽ നിന്ന് വരുന്ന നല്ല ക്ലിയർ വാട്ടറാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ സീതാർകുണ്ട് വ്യൂ പോയിന്റിന്റെ താഴ്ഭാഗമാണ്. ഈ മലയുടെ മുകളിലൊരു വ്യൂ ഉണ്ട്. നെല്ലിയാമ്പതിയിൽ നമ്മുടെ സീതാർകുണ്ട് വ്യൂ പോയിന്റ് എന്നൊരു വ്യൂ പോയിന്റിന്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. നല്ല പ്രകൃതി ഭംഗിയായിട്ട് ആ കൊക്കയുടെ സൈഡിൽ കൂടെ ഒരു വഴി അവസാനിക്കുന്നത് ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഒരു എൻഡിലാണ് ഈ മലയുടെ മുകളിൽ അവസാനിക്കുന്നത്. പക്ഷെ ഇപ്പം അങ്ങോട്ട് പലർക്കും എത്തിപ്പെടാൻ പറ്റാറില്ല, കാരണം അവിടെ നിറച്ച് പുല്ലൊക്കെ പിടിച്ച് അധികം ആൾക്കാർ അങ്ങോട്ട് പോകാറില്ല. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ നെല്ലിയാമ്പതി വീഡിയോയിൽ നമ്മൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ നടന്നു പോയിട്ട് കുറേ അട്ടയുടെ കടിയൊക്കെ കൊണ്ടിട്ട് തിരിച്ച് ഞാനും നമ്മുടെ അളിയനും കൂടി തിരിച്ചു പോകുന്നുള്ളൊരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോളോ. നല്ല കലക്കൻ ഒരു വീഡിയോ ആണത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് മലയുടെ അടിവാരത്ത് ഈ കാണുന്ന ഒരു വ്യൂ പോയിന്റിലാണ്. പക്ഷെ ഇവിടുത്തെ വെള്ളച്ചാട്ടം നല്ല സൂപ്പർ സാധനമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അത് മഴക്കാലത്ത് വന്നിട്ട് ശരിക്കും നമുക്കൊന്ന് ആസ്വദിക്കണം. അങ്ങനെ പാലക്കാടത്തെ സീതാർകുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇത് മഴക്കാലം അല്ലാത്ത കാരണമാണ് ഇവിടെ അധികം വെള്ളമൊന്നുമില്ല. അതായത് നമ്മുടെ തുഷാർ കാട്ടുവള്ളിയുടെ മുകളിൽ കംപ്ലീറ്റ് മരത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാട്ടുവള്ളിയുടെ മുകളിൽ കിടന്ന് ആടുന്നത് 10-70 കിലോ ഉണ്ടവൻ. നല്ല രസമുണ്ട് അല്ലേ? വെള്ളം വളരെ കുറവാണ്.
എങ്കിലും ഞങ്ങൾ ഇവിടെ ഉള്ള വെള്ളം കൊണ്ട് മാക്സിമം അടിച്ചു പൊളിച്ചോണ്ടിരിക്കുക. ഇവിടെ വന്നിട്ട് എല്ലാവർക്കും വെള്ളത്തെ കുളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഒരാൾ കുളിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവരും ഇറങ്ങി കുളിച്ചു തുടങ്ങി. ഒഴുക്ക് വെള്ളം എന്ന് പറയുന്നത് ആകെ കൂടി ഈ ഒരു ചെറുത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിലിരുന്നത് എല്ലാവരും കുളിച്ചു തുടങ്ങി. പക്ഷെ നല്ല മഴക്കാലമാണെങ്കിൽ ഗ്രാൻഡാണ്, അടിപൊളിയാണ്, സൂപ്പർ വെള്ളമായിരിക്കും. പക്ഷെ മഴക്കാലമാകുമ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വന്നോളൂ. നല്ല സ്ഥലമാണ്. ഇത്രയും നല്ല പാലക്കാട് ജില്ലയിൽ കുളിക്കാൻ പറ്റിയുള്ള നല്ലൊരു സ്ഥലമാണിത്. പക്ഷെ മഴക്കാലത്ത് തന്നെ ഞങ്ങൾ വന്നിട്ടുള്ള നല്ലൊരു വേനൽക്കാലത്താണ്. എന്തായാലും പണം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ദൂരം കൂടി ഇതുപോലെ പോയി നോക്കാം. പക്ഷേ ഈ ഈ പാറ നിൽക്കണോക്കിയല്ലേ ശരിക്കും ഒരു ഊട് വെച്ച പോലെ ഉണ്ടല്ലേ. ഏയ് അത് ഒഴുക്കൽ വന്നിട്ട് ഇങ്ങനെ എടുക്കണതാ, അതുമ്മ തങ്ങി നിന്നതാ കറക്റ്റായിട്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളമൊക്കെ ഒഴുക്ക് വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ ഇങ്ങനെ സ്റ്റോപ്പായി കിടക്കണതാണ്. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വെള്ളമുണ്ട് ഇവിടെയൊക്കെ. കംപ്ലീറ്റ് വലിയ വലിയ പാറകൾ, രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു ശരിക്കും ഒരു ഗുഹ പോലെ ഉണ്ടല്ലോ, അത് നോക്കിയാ വലിയൊരു ഗുഹ. ഇതിൻ്റെ അടിയിലൊക്കെ വേണമെങ്കിൽ ആൾക്കാർക്ക് ഇരിക്കാം. പുലിയാ? നീ മനുഷ്യനെ പേടിപ്പിക്കില്ലേ? അത് കണ്ടില്ല, കംപ്ലീറ്റ് കാടുണ്ട് ആ സൈഡൊക്കെ. പക്ഷേ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വന്ന് വീഴുമ്പോൾ കാണാൻ ഭയങ്കര ലുക്കായിരിക്കും. പിന്നെ ഇത് കംപ്ലീറ്റ് ഒരു പൂള് പോലെയാണ്, ശരിക്കും ഒരു കുളം പോലെയാണ്. ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം ഒരു എൻഡ് എന്ന് പറയാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു കുളം പോലെ കിടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നോക്കി, ഇപ്പോൾ ഇവിടെ വരുന്ന വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടി നിൽക്കും. കാരണം ഇങ്ങോട്ട് ബ്ലോക്കാണ്, അതുപോലെ തന്നെ അവിടെയും ബ്ലോക്കാണ്. പിന്നെ ചുറ്റിനും ഈ പാറയിന് കണ്ടില്ലേ, നല്ല ഹൈറ്റിൽ പാറയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കണ സ്ഥലം വരെ അതേ ഇങ്ങനെ പാറയാണ്. പിന്നെ വരുന്ന വെള്ളം എന്ന് പറയുന്നത് അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമായിരിക്കും. അത് അവിടുന്ന് വന്ന് ഇങ്ങനെ താഴത്തേക്ക് ചാടുമ്പോൾ ഭയങ്കര ഹൈറ്റിൽ നിന്നുള്ളൊരു വെള്ളമായിരിക്കും വീഴുക. അപ്പോൾ അവിടെ അതിൻ്റെ ചോട്ടിൽ പോയി നിന്ന് കുളിക്കാനും അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഒരു കുളത്തിൽ കുളിക്കുക എന്നുള്ളത് നല്ല അടിപൊളി സെറ്റപ്പ് സാധനമാണ്. പക്ഷേ ഇപ്പോൾ വെള്ളമില്ലാത്ത കാരണം നമ്മളിവിടെ ഇറങ്ങണില്ല, കുളിക്കാനും പറ്റില്ല. പക്ഷേ മഴക്കാലത്ത്, ഇനിയൊരു മഴക്കാലം ഉണ്ടെങ്കിൽ നമ്മൾ ആ മഴക്കാലത്ത് വന്നിട്ട് ഇവിടെ ഒന്ന് കുളിക്കും. ഇപ്പോൾ ഏകദേശം സമയം 6 മണിയോടെ എടുത്തു. അത് കാരണം ഞങ്ങളിപ്പോൾ വേഗി പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വെളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇറങ്ങി ആ ഫോറസ്റ്റ് കടന്ന് പോകുമ്പോഴേക്കും കംപ്ലീറ്റ് ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വഴി അറിയാൻ ബുദ്ധിമുട്ടും. അപ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോട്ടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള ഇതിപ്പോൾ പാലക്കാട് ഉള്ളൊരു സ്ഥലമാണ്. പാലക്കാടുള്ള നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം. അവിടെ കുറച്ച് ലോങ്ങിൽ നമുക്ക് കാണാം, അവിടെ മലയൊക്കെ കാണാം, നെല്ലിയാമ്പതി മല. ആ മലയുടെ മുകളിൽ നിന്നുള്ള വെള്ളമാണ് ശരിക്കും ഒഴുകി ഇങ്ങോട്ടേക്ക് വരണത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെല്ലാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചോ. പിന്നെ ബാക്കി എല്ലാ സംഭവങ്ങളും അങ്ങോട്ട് ചെയ്തോ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിക്കാൻ പോണ്. ഇനി ഞാൻ വന്നിട്ടുള്ള വഴി ഞാൻ കാണിച്ചു തരാം. ഈ പാറയുടെ മുകളിൽ കൂടെ ഒക്കെ കയറിയിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ദേ അവിടെ ചേട്ടൻ നിൽക്കേണ്ട അറ്റത്ത്. അപ്പോൾ ഇതേ ഞാൻ നടന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകണം. പാമ്പ് മാത്രമല്ല എല്ലാവിധ സാധനം ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ സീതാർകുണ്ടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ കണ്ടുമുട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.